Hi friends, welcome back to aaajtips. aaajtipsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് aaajtips പരിചയപ്പെടുത്തുന്നത് ഒനിയൻ റിങ്സിന്റെ റെസിപ്പിയാണ്. അപ്പോൾ പലർക്കും അറിയാവുന്നതായിരിക്കാം, പലരും ട്രൈ ചെയ്തതായിരിക്കാം. എന്നാൽ അറിയാത്തവർക്കും ട്രൈ ചെയ്ത് നോക്കാത്തവർക്കുമായിട്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ aaajtipsൽ എങ്ങനെയാണ് അത് സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ അത് കാണുന്നതിന് മുന്നേ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഒനിയൻ റിങ്സ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മൾ ഈ ഒനിയൻ റിങ്സ് ഉണ്ടാക്കാനായിട്ട് ഏത് തരം സബോള എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വൈറ്റ് കളറിലുള്ള സബോളയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് റെഡ് ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഈ സബോള ഒരു 4 ഇഞ്ച് വലിപ്പത്തിൽ ആദ്യം റിങ്സ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സബോളയിലെ വെള്ളം കളയാനായിട്ട്, നമ്മൾ സബോള ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഇന്നൊരു നീര് വരില്ലേ, അതൊന്ന് കളയാനായിട്ടാണ് നമ്മൾ ഈ പ്രോസസ്സ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ എടുത്തേക്കുന്നത് അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടിയിൽ നമ്മൾ ആദ്യം ഈ സവോളയൊക്കെ ഇട്ടിട്ടൊന്ന് ഡിപ്പ് ചെയ്തിട്ട് എടുക്കും. അപ്പോൾ ആ സവോളയിലെ വെള്ളാണ്ട് പൊക്കോളും, ഡ്രെയിനായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ആദ്യം ഇതല്ലാതെ ഒന്ന് അങ്ങനെ മുക്കിയെടുക്കാം കേട്ടോ. നമ്മുടെ സവാളയൊക്കെ അരിപ്പൊടിയിൽ മുക്കി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളൊക്കെ എടുക്കേണ്ടത് ഈ മുട്ടയുടെ ബാറ്ററാണ്. കോൺഫ്ലവർ മിൽക്കും എടുക്കാം, പക്ഷേ അതിനേക്കാൾ പെർഫെക്റ്റായിട്ട് എനിക്ക് കിട്ടിയത് മുട്ടയുടെ ബാറ്ററിൽ ഡിപ്പ് ചെയ്യുമ്പോഴാണ്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ. നമ്മളെ അരിപ്പൊടിയിൽ മുക്കി വെച്ച സവാള സ്ലൈക്കിൽ അതെടുത്തിട്ട് ആദ്യം നമ്മൾ മുട്ടയുടെ ബാറ്ററിൽ മുക്കുന്നു, പിന്നെ ബ്രെഡ് ക്രംസിൽ അതൊന്ന് പൊതിഞ്ഞെടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളത് മാറ്റി വയ്ക്കുന്നു. അപ്പോൾ എല്ലാം അതും അങ്ങനെ ചെയ്തതിന് ശേഷമാണ് നമ്മൾ പൊരിക്കാൻ നോക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബാറ്ററിൽ മുക്കിയിട്ട് നമ്മൾ ബ്രെഡ് ക്രംസിൽ മുക്കുമ്പോൾ ബ്രെഡ് ക്രംസൊക്കെ ഒരുപാട് വേസ്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വേസ്റ്റ് ആക്കാണ്ട് സൂക്ഷിച്ച് ചെയ്യാം. ഇപ്പോൾ തന്നെ എൻ്റെ അത് തട്ടിപ്പോയി, ഞാൻ ശ്രദ്ധിച്ചില്ല, അത് കാരണമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളത് നോക്കി ചെയ്യാം. ബ്രെഡ് ക്രംസ് ഒന്നും വേസ്റ്റ് ആക്കാണ്ട് നമ്മൾ എങ്ങനെയാണ് ചെയ്യുക അങ്ങനെ ചെയ്തെടുക്കാം. നിങ്ങളുടെ കയ്യിൽ കൂടുതൽ നല്ല ടിപ്പ് ഉണ്ടെങ്കിൽ അത് ഇവിടെ ഷെയർ ചെയ്യാം കേട്ടോ. അതായത് നമ്മളിത് ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് എടുക്കാനായിട്ടേ. അപ്പോൾ ഞാൻ ആദ്യം എല്ലാ സവാള സ്ലൈക്കും ഇതുപോലെ മുട്ട ബാറ്ററിലും അതുപോലെ ബ്രെഡ് ക്രംസിലും ഇട്ടിട്ട് പൊതിഞ്ഞിട്ട് ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ ആദ്യം ചെയ്യുന്നത്. അല്ലാന്നുണ്ട് വെച്ചെങ്കിൽ ഇങ്ങനെ ഒരുപാട് വേസ്റ്റ് ആവുകയും നമ്മൾ എണ്ണയിലിടാനും പെട്ടെന്ന് ആവുമല്ലോ. സവാളയുടെ സ്ലൈക്കല്ലേ, പെട്ടെന്ന് നമുക്കത് പൊരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതൊക്കെ ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ അപ്പോൾ കൂടുതലായിട്ട് അതൊക്കെ ബാറ്ററും ബ്രെഡ് ക്രംസൊക്കെ നമ്മുടെ സവാളയിൽ നന്നായിട്ട് നല്ല പറ്റി പിടിച്ചിരിക്കും, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് കണ്ടിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ചെയ്തെടുക്കുക കേട്ടോ. നമുക്കിത് ബാറ്ററിൽ മുക്കണം, ബ്രെഡ് ക്രംസ് അതിലാവണം, അങ്ങനെയുള്ളൂ. അതിന് നിങ്ങൾ എന്ത് പ്രൊസീജിയർ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഞാനിവിടെ എല്ലാ സവാളയുടെ സ്ലൈക്കും ഇതുപോലെ മുട്ട ബാറ്ററിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാൻ നോക്കാം. അപ്പോൾ നല്ല ഓയിലൊക്കെ നന്നായി ചൂടായി ഉണ്ടെങ്കിൽ നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇത് ഇട്ട് കൊടുക്കാന്ന് വെച്ചാൽ നമ്മുടെ പാത്രത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ച് നമുക്ക് എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് മാനേജ് ചെയ്യാനും പറ്റണം. അതായത് നമുക്കത് എടുക്കാനൊക്കെ കരിഞ്ഞു പോവാണ്ട് നമുക്കത് കോരിയെടുക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടാവണം. അത്രയും സ്ലൈക്ക് ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് അങ്ങോട്ട് വലിയ പാത്രം എടുത്തിട്ട് ഒരുപാട് ഇട്ടുണ്ടെങ്കിൽ നമുക്കത് വരുന്നോട് കൂടിയിട്ട് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ അതുകൊണ്ട് കരിഞ്ഞു പോകും, പെട്ടെന്ന് ആവുകയും. അത് കാരണം സ്ലോ ടു മീഡിയം ഫ്ലെയിമിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടിട്ട് നമ്മളിത് പൊരിച്ചെടുക്കണം. അപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ നിറായപ്പോൾ ഞാനതൊക്കെ ഒന്ന് കോരിയെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഒനിയൻ റിങ്സ് നല്ല ക്രിസ്പി സ്റ്റേജിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ മറ്റുള്ള എല്ലാ ഒനിയൻ റിങ്സും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ട് കോരിയെടുക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ട്രിപ്പ് കഴിഞ്ഞ് സെക്കൻഡ് ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വെച്ചിട്ടുള്ള എല്ലാ ഒനിയൻ സ്ലൈക്കുകളും ഇങ്ങനെ കരിയാണ്ട് പെർഫെക്റ്റായിട്ട് പൊരിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ എല്ലാ ഒനിയൻ റിങ്സും ഇവിടെ റെഡി ആയി കഴിഞ്ഞു. എല്ലാതും ഞാൻ പൊരിച്ചെടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എളുപ്പത്തിൽ തന്നെ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. സബോളയും കോഴിമുട്ടയൊക്കെ എപ്പോഴും വീട്ടിലുണ്ടാവും.
ബ്രെഡ് ക്രംസ് ആണ് നമുക്ക് കിട്ടാൻ കുറച്ച് പാടുള്ളത്. അത് കടയിൽ നിന്ന് വാങ്ങിക്കുക, അല്ലെങ്കിൽ നമ്മളെ ബ്രെഡ് ഉണ്ടെങ്കിൽ ബ്രെഡ് ഒന്ന് ഡ്രൈ ആക്കിയിട്ട് പൊടിച്ചെടുത്താൽ ബ്രെഡ് ക്രംസ് റെഡിയാണ്. അപ്പോൾ ഞാനിവിടെ സോസ് ഉപയോഗിച്ചിട്ട് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. സോസ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിന ചട്നി എടുക്കാം, അല്ലെങ്കിൽ വെറുതെ ഇരുന്ന് കഴിക്കാനും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഈ സിമ്പിളായിട്ടുള്ള ഈ ഒരു ഐറ്റം നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. എനിക്കിപ്പോൾ തോന്നിയത് എന്താ വെച്ചാൽ ഇത് വെറുതെ ഇരുന്ന് കഴിക്കാനാണ് കേട്ടോ. സോസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഏതായാലും സോസ് ഇവിടെയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിന് വേസ്റ്റ് ആക്കേണ്ട വെച്ചിട്ട് ഞാൻ സോസ് ഉപയോഗിച്ച് കഴിക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ഇതുപോലുള്ള കിടിലൻ എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.